കേരള സ്റ്റോറി എന്ന വിവാദ സിനിമയുടെ പ്രദർശനം ഇതിനകം തന്നെ കേരളത്തിൽ ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ തികച്ചും പ്രതിഷേധാർഹമായ ഒരു നടപടിയാണ് ചില സഭകൾ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇതിനു മുമ്പ് തന്നെ പല പ്രാവശ്യം ഈ വിഷയം ചർച്ചയ്ക്ക് വന്നതാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം നമ്മുടെ നാട്ടിലില്ല എന്ന് തെളിയിക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. ഒരു തെളിവും അക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മുടെ സർക്കാരും പോലീസ് സംവിധാനങ്ങളും കോടതിയും അത് ഒരു സംശയവുമില്ലാതെ തെളിയിച്ച ഒരു കാര്യമാണ്, ലവ് ജിഹാദ് ഒരു യാഥാർത്ഥ്യമല്ല എന്നുള്ളത്. അതൊരു നുണക്കഥയാണ്. അങ്ങനെ ഒരു മിത്തുണ്ടാക്കി ഒരു വിദ്വേഷത്തിൻ്റെയും സംശയത്തിൻ്റെയും ഒരു സംസ്കാരവും രാഷ്ട്രീയവും ഇവിടെ പ്രചരിപ്പിക്കുവാനായിട്ട് ചില ശക്തികൾ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത് അങ്ങനെയൊരു പ്രദർശനം നടത്തുമ്പോൾ അത് ഒരു തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന്, ഒരു മതേതര സമൂഹത്തിന് നൽകുന്നത് എന്നുള്ള കാര്യത്തിന് എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ള വാദത്തിൽ കഴമ്പില്ല. തികച്ചും കളവ് നിറഞ്ഞ, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത നുണപ്രചരണം നടത്തുന്ന ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത് ധാർമ്മികമല്ല. അത് എന്തുകൊണ്ടും പ്രതിഷേധാർഹം തന്നെയാണ്.